ഹായ് അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ സലാലയിലെ പ്രകൃതി രമണീയമായ ഒരു കാടിനുള്ളിൽ കുളിക്കാൻ പോകും. വീഡിയോയിലേക്ക് പോകാം. ഇവിടെ ഒരുപാട് മരങ്ങൾ, വലിയ വലിയ മരങ്ങളുടെ ഇടയിൽ കൂടി നടന്ന് നമ്മളിങ്ങനെ പോകുന്ന സമയത്ത് നല്ലൊരു പുളിമരം കണ്ടു. നമ്മുടെ നാട്ടിൽ വാളംപുളി എന്നൊക്കെ പറയും. 2-3 ഏറൊക്കെ എറിഞ്ഞ് സാധനം കിട്ടിയല്ലേന്നൊന്നും നമുക്കറിയില്ല. ഒരു താഴ്ചയാണ്, നല്ല താഴ്ചയാണ്. പക്ഷെ എന്നാലും ഒരു 4-5 എണ്ണം പോലെ കിട്ടി നമുക്ക്. നല്ല പൗത്ത പുളിയാണ് കിട്ടിയത്. ഈ സലാല കേരളം പോലെ എന്നൊക്കെ പറയുന്നത് വെറുതെ നല്ല, കേരളത്തിൽ അതേ വൈബ് ഇവിടെ കിട്ടുന്നുണ്ട്. ഈ വെള്ളം കണ്ടപ്പം തന്നെ കുളിക്കാനുള്ള ആക്രാന്തം വന്ന്, പിന്നെ ആടെയും ഇവിടെയൊക്കെ വണ്ടി പിടിച്ച് കയറി മരത്തും വന്ന് ചാടലും കറങ്ങലും തിരിയലും അങ്ങനെ ഞാനങ്ങോട്ട് ആർമാദിച്ച്. പക്ഷെ വേറെ ലെവലാട്ടോ, നല്ല തണുത്ത വെള്ളം കൊണ്ട് നല്ല വേറെ വൈബ് തന്നെയായിരുന്നു.